ഹായ് ഡിയേഴ്സ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. അപ്പം കഴിച്ചിട്ടുള്ള എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ടുള്ളൊരു ബിരിയാണി ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മസാല ഞാൻ ഉണ്ടാക്കുന്നതിൽ കുറച്ചൊരു വ്യത്യാസം ഉള്ളത് കൊണ്ടാവാം ആ ടേസ്റ്റ്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് 4 ഉള്ളിയാണ് വഴറ്റാൻ എടുക്കുന്നത്. അപ്പോൾ അതിൽ 2 ഉള്ളി ഞാൻ വറുത്തിട്ടാണ് ചേർക്കുന്നത്, 2 ഉള്ളി മാത്രമാണ് വഴറ്റുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മസാലയ്ക്ക് ഞാൻ ചേർക്കുന്നതും ഈ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു തരാം. ഒരു 5-6 ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്. പിന്നെ 2 വലിയ ഉണ്ട വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 വലിയ പീസ് ഇഞ്ചി, ഏകദേശം ഒരു 4 ഇഞ്ച് വലിപ്പത്തോളം വരും ഇഞ്ചി എടുക്കുന്നുണ്ട്. അപ്പം അത് കൂടാണ്ട് പിന്നെ ഒരു 8 മുതൽ 10 വരെ, അത് നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാനിത് ചതക്കാൻ എടുക്കുന്നത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂണോളം നമ്മുടെ ഗരം മസാല പൗഡറാണിത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. പോരാത്തതിന് ഒരു 2 ടീസ്പൂണോളം പെരുംജീരകവും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ മസാല ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ മസാലയ്ക്കൊരു നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു 3/4 കിലോ അരിക്ക് ഉള്ള ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചിക്കൻ ഞാൻ 1 കിലോ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പീസ് മോന് കുറച്ച് വേണം എന്നുള്ളത് കൊണ്ട്. അപ്പോൾ അതിന് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഞാൻ അതിനകത്തോട്ട് ഒരു 1/4 കപ്പ് തൈര്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ്, അതും നമ്മുടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത്, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അതും നിങ്ങളുടെ ഇഷ്ടത്തിന് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മസാലയൊക്കെ വറുത്തെടുക്കുന്നത് വരെ, ഉള്ളിയൊക്കെ വറുത്തെടുക്കുന്നത് വരെ ഞാനതിവിടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനിതേ അണ്ടിപ്പരിപ്പ് മുന്തിരി അതൊക്കെ ഒന്ന് വറുത്ത് കോരി എടുക്കാൻ പോവുകയാണ്. സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് എടുത്തേക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ളി ഞാൻ 4 ഉള്ളിയാണ് ഗ്രേവിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം 2 ഉള്ളി ഞാൻ ഫ്രൈ ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ 2 ഉള്ളി ഗാർണിഷിങ്ങിൻ്റെതും 2 ഉള്ളി ഗ്രേവിക്കുള്ളതും കൂടെ ചേർത്ത് 4 ഉള്ളിയാണ് ഞാനിപ്പം വറുത്ത് കോരി എടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഗാർണിഷിങ്ങിന് വറുക്കുന്നത് പോലെ തന്നെ ഞാൻ 4 ഉള്ളി ഞാൻ വറുത്ത് കോരി എടുക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ ബാക്കി 2 ഉള്ളിയാണ് ഞാൻ ഗ്രേവിയിൽ വഴറ്റുന്നത്. അപ്പോൾ നന്നായി ബ്രൗൺ ആയി കിട്ടാൻ ഞാൻ ഒരു നുള്ള് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഉപ്പ് വേണമെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പം ഇതേ വറുത്ത് കോരിയെടുക്കാനുള്ള 4 ഉള്ളി ഞാൻ ഇതിനകത്തോട്ടേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ പോലെ നല്ല പിസ്ത എന്നൊക്കെ പറയും, ഗോൾഡൻ ബ്രൗൺ ആക്കി വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, ഇതിൽ പകുതി 4 ഉള്ളിയാണിത്. അപ്പോൾ ഇതിൽ 2 ഉള്ളി ഞാൻ ഗ്രേവിയുടെ ഒപ്പം ചേർക്കാനാണ്, ബാക്കി 2 ഉള്ളി എനിക്ക് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം മൊത്തത്തിൽ ഇപ്പം ഞാൻ 4 ഉള്ളിയാണ് ഇത് വറുത്ത് കോരി വെച്ചിരിക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് ഞാൻ കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടേക്ക് തന്നെ ഇതിനകത്ത് നിന്ന് എണ്ണ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി എണ്ണ ഞാൻ മാറ്റി എടുക്കുന്നുണ്ട്. ഇത് മുഴുവൻ എടുക്കുന്നില്ല. അപ്പോൾ ഇതേ ബാക്കി എണ്ണ ഞാൻ എടുത്തിട്ട് ഇനി ഗ്രേവിക്കെന്ന് പറഞ്ഞതിൽ 4 സവാളയിൽ 2 ഞാൻ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ബാക്കി 2 സവാള ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് സാധാരണ നമ്മൾ ബിരിയാണിക്ക് വഴറ്റുന്നത് പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം കേട്ടോ. സാധാരണ വഴറ്റുന്നത് പോലെ അതുപോലെ തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ്, ഞാനിപ്പോൾ ഉള്ളി വഴലാനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടുന്ന് വഴന്ന് കിട്ടട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ നമ്മുടെ 3/4 കിലോ ബസ്മതി ബിരിയാണി റൈസാണ് അത് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് നീളം ഉള്ള റൈസാണ്, ഇവിടെ കിട്ടുന്ന റൈസാണ് കേട്ടോ ഇത്. അപ്പം പല പാക്കറ്റുകൾ പല പേരുകളിൽ ഇവിടെ കിട്ടാറുണ്ട്. അപ്പം ഞാനിവിടെ ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്ന അതാണ് എടുക്കുന്നത്. അപ്പം നാട്ടിലിപ്പോൾ ഏത് ബ്രാൻഡാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ അരി എടുത്തിട്ട് ഞാനൊരു അരമണിക്കൂർ കഴുകിയിട്ട് ഒരു 20 മിനിറ്റ്, അരമണിക്കൂറല്ല സോറി 20 മിനിറ്റ് ഞാനതൊന്ന് കുതിരാനിടുന്നുണ്ട് കേട്ടോ. 2 വെള്ളത്തിൽ കഴുകിയിട്ട് കുതിരാനിടുന്നുണ്ട് 20 മിനിറ്റ്. ഉള്ളി അവിടുന്ന് വഴന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്തിരിക്കുന്നത് 3 സവാളയാണ്, സോറി 3 ടൊമാറ്റോ ആണ് കേട്ടോ ഞാൻ ഇതിന് ചേർക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അധികം പുളിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ 3 വലിയ ടൊമാറ്റോ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളി അത്യാവശ്യം വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അക്കൂട്ടത്തിൽ ഇനി നമുക്ക് ആദ്യം നമ്മൾ ചതച്ച് വെച്ച നമ്മുടെ മസാല ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ആകുമ്പം അതും നന്നായി
പച്ചമണമൊക്കെ മാറി അത്യാവശ്യം കളറ് മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴേക്കും ഉള്ളി അത്യാവശ്യം നന്നായി വാടി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് കളറ് മാറുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണം ശരിക്കും മാറി കിട്ടണം. അപ്പോഴേ ബിരിയാണി മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് വരാം. അത്യാവശ്യം നന്നായിട്ട് കളറൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതേ എൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കളറ് മാറിയത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനകത്തോട്ടേക്ക് ഇനി ഞാൻ കുറച്ച് കറിവേപ്പില ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന 3 ടൊമാറ്റോ അത് ഞാൻ ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ടൊമാറ്റോ ഒക്കെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ല ടൊമാറ്റോ ഒക്കെ നന്നായി ഉടഞ്ഞിട്ട് ഗ്രേവി പോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആവണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം തക്കാളിയൊക്കെ ഉടഞ്ഞ് ഇതേ നന്നായി സൈഡിൽ നിന്നൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇതേ നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിനകത്തോട്ടേക്ക് കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ചിക്കൻ തൈരും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുരുമുളകും ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഞാൻ ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എന്നിട്ട് അങ്ങനെ തന്നെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ വറുത്ത് വെച്ച 2 സവാള 4 സവാളയിൽ 2 സവാളയാണ് ഞാൻ വഴറ്റിയത്. ബാക്കി 2 സവാള ഞാൻ വറുത്ത് കോരുന്ന കൂട്ടത്തിൽ കോരി വെച്ചിരുന്നത്. അപ്പോൾ അതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിനോടൊപ്പം ചേർത്തിട്ടാണ് ഈ സവാളയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ചിക്കൻ വേവിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ഈ ഗ്രേവിയുടെ ടേസ്റ്റ് എന്ന് പറയണത് ഇതാണ് കേട്ടോ. ആ ഒരു വറുത്ത സവാളയിൽ ഗ്രേവി വേവുമ്പോഴുള്ള ചിക്കൻ വേവുമ്പോൾ ഉള്ള ടേസ്റ്റ് അതൊരു സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ ആ 2 സവാളയും ചേർത്ത് കൊടുത്തു. ഇപ്പം മൊത്തത്തിൽ 4 സവാളയും ആയിക്കഴിഞ്ഞു. ഇതിനകത്ത് 2 സവാള ഞാൻ ആദ്യം വഴറ്റി 2 സവാള ഞാൻ വറുത്ത് ചേർത്തത് ഇട്ടു. അപ്പോൾ അങ്ങനെ 4 സവാളയാണ് കേട്ടോ ഞാനിപ്പം 1 കിലോ ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അത് മൂടി വെച്ച് ചിക്കൻ വേവിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ചിക്കൻ അവിടുന്ന് വേവട്ടെ. അപ്പോൾ ഇതേ ഞാൻ അരിയൊക്കെ കഴുകി 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 15 മിനിറ്റ് ഞാനത് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുതിർന്ന് ഞാനത് കഴുകി പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ചിക്കൻ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇടയ്ക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ വേവിക്കുന്നതല്ലേ, അപ്പം അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇടയ്ക്ക് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ അത് ഇളക്കി മൂടി വെച്ച് നമുക്കതങ്ങനെ അവിടുന്ന് വേവിച്ചെടുക്കാം. സൈഡിൽ നിന്ന് സിമ്മിലിട്ടിട്ട് അങ്ങ് അവിടുന്ന് വേവിച്ചെടുക്കാം. അപ്പം അത് അവിടുന്ന് വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ ഞാൻ അടുത്ത സ്റ്റൗവിൽ ഞാൻ ചോറ് വേവിക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് വലിയൊരു പാത്രം അതിന് വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ടേക്ക് ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിലർ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കാറ്. ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ടൊരു 10-12 ഗ്രാമ്പ് ഇട്ടിട്ടുണ്ട്. ഒരു 2 വലിയ പീസ് പട്ട, ഒരു ബേ ലീഫ് എന്ന് പറയും, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഷാഹി ജീര എന്ന് പറയും, സാജീരകം എന്നൊക്കെ പറയും. ബിരിയാണിക്ക് നല്ല ചോറിന് നല്ല ടേസ്റ്റ് കിട്ടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ പൈസക്കൊക്കെ നമുക്ക് കടകളിൽ നിന്ന് അത്ര ഒരുപാട് വിലയുള്ള സാധനമൊന്നുമല്ല. ജീരകമൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണത്. അപ്പോൾ അതും കൂടി ചേർത്ത് അത് പൊട്ടിയ ഉടനെ തന്നെ ഞാൻ നമ്മുടെ അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി ചേർത്ത് കൊടുത്ത് എല്ലാവർക്കും അറിയാം, ഒരു 2-3 മിനിറ്റ് അത്രയും മാത്രം അരി വറുത്ത് കൊടുത്താൽ മതി. ഒരുപാട് നേരം അങ്ങ് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ ഇവിടുന്ന് അത്യാവശ്യം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് എൻ്റെ ചിക്കൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് ഞാൻ 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് ഞാനത് മൂടി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഓഫ് ആണ്. ഇതിപ്പോൾ ഗ്രേവി കറക്റ്റായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനകത്തോട്ടേക്ക് കുറച്ച് ഉള്ളി ഞാൻ ഇങ്ങനെയാണ് ചേർക്കുന്നത്. സാധാരണ ഗ്രാമ്പും പട്ടയൊക്കെ ഇടുന്ന കൂട്ടത്തിൽ ഒരു അര ഉള്ളിയും കൂടെ ചേർത്തിട്ടാണ് ചിലർ വഴറ്റാറ്. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ആ വറുത്ത ഉള്ളിയിൽ നിന്ന് 1-2 സ്പൂൺ നമ്മൾ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് 2 ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് 2 സ്പൂൺ ഞാൻ ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ
3½ കപ്പ് അരിയാണ് ഞാൻ 3/4 കിലോ എന്ന് പറഞ്ഞത്. കപ്പിന് അളക്കുമ്പോൾ 3½ കപ്പാണ് എനിക്ക് അരി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു 7 കപ്പ് ചൂടുവെള്ളം ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3/4 കപ്പ് അരി എന്ന് പറയുന്നത് കപ്പിന് അളന്നപ്പം 3½ കപ്പായിരുന്നു. അപ്പം 3½ കപ്പിൻ്റെ ഡബിൾ വെള്ളം 7 കപ്പ് ഞാൻ വെള്ളം, സോറി, 3½ കപ്പിൻ്റെ ഡബിൾ വെള്ളമാണ് ഇതിനെടുത്തിരിക്കുന്നത്. അപ്പോൾ 7 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം ചോറൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കാരണം എനിക്ക് ദമ്മിടാനുള്ളത് ഇതേ പാത്രത്തിൽ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് വലിയ പാത്രത്തിൽ ആയിരിക്കും ഇടേണ്ടി വരും. അപ്പം ഞാൻ ഇതിൽ തന്നെ ദമ്മിടാൻ വേണ്ടി ഞാൻ ഈ ചോറൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് തന്നെ നമ്മൾ സാധാരണ എല്ലാവരും ദമ്മിടുന്നത് പോലെ തന്നെ ഞാൻ ആദ്യം നെയ്യ് പുരട്ടിക്കൊടുത്ത് പകുതി ചോറ് അതിനകത്തോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട്, പിന്നെ നമ്മുടെ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, വറുത്തുകോരിയ ഉള്ളി, മല്ലിയില, കുറച്ച് ഗരം മസാല പൗഡറും തൂവി കൊടുത്തിട്ട് വീണ്ടും നമ്മൾ മേലെ നമ്മുടെ ഗ്രേവി ഇട്ട് കൊടുക്കുക. അത്യാവശ്യം നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേവി ഇട്ട് കൊടുത്ത് പിന്നെ വീണ്ടും നമ്മൾ ബാക്കി ചോറ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, വറുത്ത ഉള്ളി, മല്ലിയില, ഗരം മസാല ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുക. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്ത് സാധാരണ നമ്മൾ ദമ്മിന് ചെയ്യുന്നത് പോലെ, ഞാൻ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് സ്പീഡാക്കിയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ദമ്മിടുന്നത് പോലെ തന്നെ അത് ചെയ്ത് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിൻ്റെ മേലെ ഞാനൊരു അലുമിനിയം ഫോയിൽ വെച്ച് മൂടിയിട്ട് അതിൻ്റെ മേലെ നമ്മുടെ നോർമൽ മൂടി വെച്ച് മൂടിയിട്ടാണ് ഞാനിത് ദമ്മിടാൻ പോകുന്നത്. ഞാൻ മൈദാമാവ് കൊണ്ട് ഒട്ടിക്കുക അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അലുമിനിയം ഫോയിൽ വെച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ മൂടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ഞാൻ അങ്ങനെ സിമ്മിലിട്ട് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ബിരിയാണി, അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് തുറക്കുമ്പോൾ. അപ്പോൾ ഇത് നന്നായി ആവിയൊക്കെ കയറിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ എൻ്റെ ബിരിയാണി ഇത് സെർവ് ചെയ്യാൻ എനിക്ക് അറിയുന്ന രീതിയിൽ ഞാൻ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണിത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയണത് പോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. താങ്ക്സ് ഫോർ വാച്ചിങ്.